ദിനം വാഴ്ത്തുക നീ എൻ്റെ സർവാന്തരംഗവുമേ. യഹോവയെ എൻ മനമേ ദിനം വാഴ്ത്തുക നീ. തന്നുപകാരങ്ങൾ ഓർത്തു നിരന്തരം നന്ദിയാൽ പ്രിയനെ വാഴ്ത്തി പുകഴ്ത്തിടാം. തന്നുപകാരങ്ങൾ ഓർത്തു നിരന്തരം നന്ദിയാൽ പ്രിയനെ വാഴ്ത്തി പുകഴ്ത്തിടാം. നിന്ന കൃത്യങ്ങൾ മോചിച്ചിടുന്നു, നിന്നോടെ രോഗങ്ങൾ സൗഖ്യമാക്കുന്നു. നിൻ ജീവനവൻ വീണ്ടെടുത്തിടുന്നു. നിന്ന കൃത്യങ്ങൾ മോചിച്ചിടുന്നു, നിന്നോടെ രോഗങ്ങൾ സൗഖ്യമാക്കുന്നു. നിൻ ജീവനവൻ വീണ്ടെടുത്തിടുന്നു. എൻ മനമേ ദിനം വാഴ്ത്തുക നീ. എൻ മനമേ ദിനം വാഴ്ത്തുക നീ എൻ്റെ സർവാന്തരംഗവുമേ. യഹോവയെ എൻ മനമേ ദിനം വാഴ്ത്തുക നീ. നിന്നുടെ യൗവനം കഴുകൻ പോൽ പുതുക്കി, നന്മയാൽ വായ്ക്കവൻ തൃപ്തിയെ തരുന്നു. നിന്നുടെ യൗവനം കഴുകൻ പോൽ പുതുക്കി, നന്മയാൽ വായ്ക്കവൻ തൃപ്തിയെ തരുന്നു. പീഡിതർക്കായി നീതി ന്യായം നടത്തി, തന്തയാനന്മേ അണിയിക്കുന്നു. കൃപയും കരുണയും നിറഞ്ഞവൻ താൻ. പീഡിതർക്കായി നീതി ന്യായം നടത്തി, തന്തയാനന്മേ അണിയിക്കുന്നു. കൃപയും കരുണയും നിറഞ്ഞവൻ താൻ. എൻ മനമേ ദിനം വാഴ്ത്തുക നീ. എൻ മനമേ ദിനം വാഴ്ത്തുക നീ എൻ്റെ സർവാന്തരംഗവുമേ. യഹോവയെ എൻ മനമേ ദിനം വാഴ്ത്തുക നീ. നമ്മുടെ പാപങ്ങൾ കേട്ട വിധം പകരം നമ്മോട് പ്രവർത്തിക്കുന്നില്ല. നമ്മുടെ പാപങ്ങൾ കേട്ട വിധം പകരം നമ്മോട് പ്രവർത്തിക്കുന്നില്ല. വാനം ഭൂമിക്കുമേൽ ഉന്നതം പോലെ, തന്തയ ഭക്തർമേൽ ഉന്നതം തന്നെ. അവർ പൊടിയവനോർത്തിടുന്നു. വാനം ഭൂമിക്കുമേൽ ഉന്നതം പോലെ, തന്തയ ഭക്തർമേൽ ഉന്നതം തന്നെ. അവർ പൊടിയവനോർത്തിടുന്നു. എൻ മനമേ ദിനം വാഴ്ത്തുക നീ.
നിത്യമായി വാഴുന്ന സത്യനാം യാഗിനി വാഴ്ത്തി വണങ്ങിടാൻ സ്വർഗസിംഹാസനെ നിത്യമായി വാഴുന്ന സത്യനാം യാഗിനി വാഴ്ത്തി വണങ്ങിടാൻ തൻ വചനത്തിൻ്റെ ശബ്ദം ഗ്രഹിച്ച് തൻ ഹിതം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി വാഴ്ത്തുവിൻ യഹോവയിൻ നാമത്തെ. തൻ വചനത്തിൻ്റെ ശബ്ദം ഗ്രഹിച്ച് തൻ ഹിതം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി വാഴ്ത്തുവിൻ യഹോവയിൻ നാമത്തെ. മനമേ ദിനം വാഴ്ത്തുക നീ, മനമേ ദിനം വാഴ്ത്തുക നീ, എൻ്റെ സർവാന്തരംഗമേ യഹോവയേ. മനമേ ദിനം വാഴ്ത്തുക നീ. Hallelujah, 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 hallelujah. Praise you, we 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 praise you. Amen. Our God is worthy for all honor and glory. With grateful heart, let's all praise God. நம்முடைய தேவன் எல்லா துதிக்கும் கனத்துக்கும் மகிமைக்கும் பாத்திரராக இருக்கிறபடியினாலே நன்றியுள்ள இருதயத்தோடு நாம் கர்த்தரை ஸ்தோத்திரிப்போம். നമ്മുടെ ദൈവം സകല മഹത്വത്തിനും എല്ലാ സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനാവുകയാൽ നന്ദിയുള്ള ഹൃദയത്തോടു കൂടെ ചേർന്ന് സ്തോത്രം ചെയ്യാം. Praise the Lord, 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 praise the Lord. Praise Him, praise Him, praise Him, praise Him, praise Him. Our God graciously, He has given us one more convention in this year, in this place. Therefore, let's praise God. நம்முடைய தேவன் நம்மில் கிருபையுள்ளவராக இருந்து இந்த வருஷத்திலும் இன்னும் ஒரு கன்வென்ஷனை இந்த இடத்திலே நமக்கு தந்தபடியினாலே நாம் கர்த்தரை ஸ்தோத்திரிப்போம். നമ്മുടെ ദൈവമോ നമ്മോട് കൃപാലുവായി ഈ വർഷകാലവും നമുക്ക് ഈ സ്ഥലത്തിൽ ഇപ്രകാരം ഒരു കൺവെൻഷൻ നിയമിച്ചാക്കിയതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യാം. Praise the Lord, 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 praise the Lord. Since last year convention till today, in between our God was good to us and He blessed our ministry in this place. Let's praise God. இந்த ஊழியங்கள் ஆரம்பித்ததான நாள் முதற்கொண்டு இந்த நாள் வரையிலும் கர்த்தர் நம்மோடு இருந்து இங்கே நடக்கிறதான எல்லா ஊழியர்களும் ஆசீர்வதித்தபடியினால் நாம் கர்த்தரை ஸ்தோத்திரிப்போம். കഴിഞ്ഞ കൺവെൻഷൻ മുതൽ ഇത്രയോളമായി നമ്മുടെ കർത്താവ് നമുക്ക് നല്ലവനായിരുന്നു. നമുക്കും ഈ ശുശ്രൂഷയ്ക്കും ദൈവം ചെറിഞ്ഞ എല്ലാവിധമായ അനുഗ്രഹങ്ങൾക്കുമായി ചേർന്ന് സ്തോത്രം ചെയ്യാം. Praise the Lord, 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 praise the Lord. Hallelujah, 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 hallelujah. I mean, from the beginning of our convention till the end of our convention, God should take charge and bless each and every meeting of our convention. இந்த கன்வென்ஷன் துவக்கம் முதல் இந்த கன்வென்ஷன் முடிவு வரையிலும் ஒவ்வொரு கூட்டத்தையும் கர்த்தர் தாமே பொறுப்பெடுத்துக் கொள்ள வேண்டும். നമ്മുടെ കൺവെൻഷന്റെ പ്രാരംഭം മുതൽ ഇത് അവസാനിക്കുവോളം ഓരോ യോഗത്തെയും ദൈവം തന്നെ ഭരമേൽക്കുമാറാകണം. God shouldn't take our first meeting and bless it for His glory. Let's all pray together. இந்த முதல் கூட்டத்தையும் கர்த்தர் பொறுப்பெடுத்து இதை ஆசீர்வதிக்கும்படியாக நாம் எல்லோரும் சேர்ந்து ஜெபம் பண்ணுவோம். ഈ ഒന്നാമത്തെ യോഗത്തെയും കർത്താവ് ഭരമേറ്റ് തനിക്ക് മഹത്വം വരുമാർ അനുഗ്രഹമാക്കി മാറ്റേണ്ടതിനായി നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. Hallelujah. Father, we praise you. Thank you, Lord. From the beginning of this convention till the end, O Lord, we pray Thee. Undertake the entire convention and bless it for the glory, Lord. We pray Thee, O Lord. Even Lord, we commit in the first meeting the mighty hand, Lord Savior. Undertake every item of this meeting. Glorify the name, O Lord. Hallelujah, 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 hallelujah. Praise Him, praise Him, praise Him, praise Him, praise Him. Jesus' name, amen. Every item of this meeting, God must anoint it by His Spirit.
இந்த கூட்டத்தின் ஒவ்வொரு அம்சத்தையும் தேவன் தம்முடைய ஆவியினாலே நடத்த ഈ வேண்டும். യോഗത്തിന്റെ ഓരോ ഭാഗത്തെയും പരിശുദ്ധാത്മാവ് ഭരമേൽക്കുമാറാകണം. Service of song, testimony, message, God must anoint it by Spirit and make it a great blessing for each and every one of us in this first meeting. Let's all pray. இந்த முதல் கூட்டத்தில் தாமே நம்முடைய பாட்டுகளையும் நம்முடைய சாட்சிகளையும் இந்த தூதுகளையும் எல்லாவற்றுமே கர்த்தர் ஆவிக்குள்ளாக்கி எல்லாவற்றையும் ஆசீர்வாதமாக மாற்றும்படியாக நாம் ஜெபம் ഈ பண்ணுவோம். യോഗത്തിൽ നമ്മുടെ സംഗീത ശുശ്രൂഷയെയും സാക്ഷ്യത്തെയും ദൈവത്തിന്റെ ദൂതനെയും സകലത്തെയും കർത്താവ് ഭരമേറ്റ് അനുഗ്രഹമാക്കി തരേണ്ടതിനായി ചേർന്ന് പ്രാർത്ഥിക്കാം. Hallelujah. Father, we praise and thank you, Lord. Every item of this first meeting, oh Lord, we pray thee. And to take, oh Lord, and to take, Lord, Father, service of song, testimony, message, anointed by the Spirit, oh Lord, and make it a great blessing for each and every one of us, Lord, even in this first meeting, Lord. We do humble ourselves, Lord. We do humble ourselves, oh Lord. Take charge, take charge, take charge, take charge, oh Lord. Hallelujah, hallelujah, hallelujah. Thank you, Lord, in Jesus' name. Amen. Powers of darkness should not prevail against the blessing of this meeting. இந்த கூட்டத்தின் ஆசீர்வாதங்களுக்கு விரோதமாக அந்தகாரத்தின் வல்லமைகள் கிரியை செய்து மேற்கொள்ளக்கூடாது. ഈ യോഗത്തിന് അനുഗ്രഹങ്ങൾക്ക് വിരോധമായ അന്ധകാര ശക്തികൾ പ്രവർത്തിക്കുവാൻ പാടില്ല. I mean, our Lord should sprinkle His blood in around in this whole campus. இந்த முழு உலகத்திலும் தேவன் தம்முடைய இரத்தத்தை தெளிக்க வேண்டும். ഈ വളപ്പിൽ മുഴുവനുമായി തന്റെ രക്തത്താൽ കർത്താവ് മൂടിക്കൊള്ളണം. Our Lord Himself become the wall of fire around us and dispel all the powers of darkness. நம்முடைய தேவன் தம்முடைய வல்லமையினாலே எல்லா அந்தகாரத்தின் வல்லமைகளும் முற்றிலுமாக நிர்மூலமாக்க வேண்டும். നമ്മുടെ കർത്താവ് നമുക്ക് ചുറ്റുമായി അഗ്നിമതിലായി കാണപ്പെടുകയും സകല അന്ധകാര ശക്തികളെയും ദൈവം ചിതറിപ്പിക്കുകയും ചെയ്യണം. Binding all the satanic power in the almighty name of Lord Jesus Christ, let's all pray together. எல்லா சாத்தானின் வல்லமைகளையும் சர்வ வல்லவராகிய இயேசுவின் நாமத்தினால் நாம் கட்டி ஜெபம் பண்ணுவோம். സർവശക്തിയുള്ളവനാകുന്ന യേശുവിന്റെ നാമത്തിൽ സകല അന്ധകാര ശക്തികളെയും ബന്ധിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. Labakana balakana balakana balakiri bikana balabakana bamdana jala. Binding all the satanic power which may work, Lord, against this meeting, O Lord, in the almighty name of Lord Jesus. Sprinkle thy blood in and round, O Lord, in this whole campus, Lord. Savior, we pray thee. Be a wall of fire around us, O Lord. Ribikana balabana bakana bamdana jala. Binding all the satanic power in the almighty name of Jesus. Victory, victory, victory in the name of Jesus. Thank you, Lord. Thank you, Lord, Almighty God. Jesus' name, amen. God must anoint His servants who is going to preach this first meeting with the double portion of the power of the Holy Spirit. இந்த முதல் கூட்டத்திலே பிரசங்கிக்க போகிறதான தேவனுடைய தாசனை இரட்டிப்பான அபிஷேகத்தினாலே கர்த்தர் அபிஷேகம் பண்ண வேண்டும். ഈ ഒന്നാമത്തെ യോഗത്തിൽ ദൂതവാഹിയായ തന്റെ വിശുദ്ധനെ ഇരട്ടിയായ അഭിഷേകത്താൽ ദൈവം നിറയ്ക്കണം. I mean, every word which comes out of His mouth, it must touch the hearts of the people and do the work of great conviction and transformation. அவர்களுடைய வாயிலில் புறப்பட்டு வருகிறதான ஒவ்வொரு வார்த்தையும் தேவனுடைய ஜனங்களுடைய இருதயங்களை தொட்டு அவர்களுக்குள்ளே சுகமாகுதலின் கிரியையும் அவர்களுக்குள்ளே சுத்திகரிப்பின் கிரியும் மறுரூபமாகுதலின் கிரியையும் செய்ய வேண்டும். തന്റെ വായിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന ഓരോ വചനങ്ങളും ജനഹൃദയങ്ങളിലേക്ക് പ്രവേശിക്കുകയും ശുദ്ധീകരണത്തിന്റെയും സൗഖ്യത്തിന്റെയും പ്രവൃത്തിയെ ചെയ്യുകയും ചെയ്യണം. Let's pray. அதற்காக நாம் ஜெபம் பண்ணுவோம். നമുക്ക് അതിനായി ചേർന്ന് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. Father, we praise you and thank you, Lord. We pray for the servant who is going to preach tonight, O God. Anoint him with the double portion of the power of the Holy Spirit, my Lord Jesus, we pray thee. Hallelujah, hallelujah. Every word that comes out of His mouth, O Lord, it must touch to the hearts of the people, O God. Do the work of great conviction, O Lord, and transformation, Lord. They must accept thy word, O God, and be saved, my Master. Hallelujah. Praise the Lord, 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 praise the Lord. Jesus' name, amen. All those who want to come for this meeting, God must move all their hindrances and bring them soon. யாரெல்லாம் இந்த கூட்டத்துக்கு வரும்படியாக விரும்புகிறார்களோ அவருடைய எல்லா தடைகளையும் அகற்றி சீக்கிரமாக கர்த்தர் அவர்களை கொண்டு வந்து சேர்க்க வேண்டும். ഈ യോഗത്തിൽ പങ്കെടുക്കുവാൻ ആരെല്ലാം വാഞ്ചിക്കുന്നുവോ തടസ്സങ്ങളെല്ലാം മാറ്റി അതിവേഗം ദൈവം എല്ലാവരെയും കൂട്ടിച്ചേർക്കണം. And also God should speak according to the needs of His people, those who will come even in the first meeting. இந்த முதல் கூட்டத்தில் தானே இங்கே கூடி வருகிறதான ஜனங்களுடைய தேவைகளுக்கு ஏற்றவாறு கர்த்தர் ஒவ்வொருவரோடும் பேச வேண்டும். ഈ ഒന്നാം യോഗത്തിൽ തന്നെ കടന്നു വരുന്ന എല്ലാ ജനങ്ങളുടെയും ആവശ്യങ്ങൾക്ക് ഒത്തവണ്ണമായി ദൈവം സംസാരിക്കണം. People may come with their various needs, worries, cares, problems.
God must solve all their problem and set them free from all their burden, worries and cares. ஜனங்கள் பலவிதமான கவலைகளோடும் பாரங்களோடும் பிரச்சனைகளோடும் இந்த இடத்திலே கடந்து வருவார்கள். கர்த்தர் தாமே அவர்களுக்குள்ளே கிரியை செய்து அவருடைய எல்லா கவலைகளையும் பாரங்களையும் நீக்கி அவர்களை விடுவித்து அனுப்ப வேண்டும். വിവിധങ്ങളായ ഭാരങ്ങളോടും പ്രശ്നങ്ങളോടും ദുഃഖങ്ങളോടും വ്യാകുലങ്ങളോടും ജനങ്ങൾ കടന്നു വരും. ദൈവം എല്ലാവരുമായിട്ടും ഇടപെടുമാറാകണം. സകല ഭാരങ്ങളെയും വിഷമങ്ങളെയും കഷ്ടങ്ങളെയും മാറ്റി വിടുവിച്ചവരായി സ്വതന്ത്രരായി ജനത്തെ മടക്കി അയക്കണം. Even in the first meeting, God must do the work of salvation and healing and deliverance. Let's pray. இந்த முதல் கூட்டத்தில் தானே தேவன் தாமே ரட்சிப்பின் கிரியையும் விடுதலையின் கிரியையும் சுகமாகுதலின் கிரியையும் செய்யும்படியாக நாம் ஜெபம் பண்ணுவோம். ഈ ഒന്നാമത്തെ യോഗത്തിൽ തന്നെ രക്ഷയുടെ പ്രവൃത്തിയെയും വിടുവിക്കുന്ന പ്രവൃത്തിയെയും സൗഖ്യമാക്കുന്ന പ്രവൃത്തിയും ദൈവം ചെയ്യേണ്ടതിനായി ചേർന്ന് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. Lord, we praise you and thank you, Lord. All those who want to come for this meeting and they are also on the way, oh Lord, we pray thee, remove all their hindrances, my Lord, Savior. Bring them soon, oh Lord, and also thou know the needs of the people, my Lord. They may have come in thy presence, Lord, with various worries, needs, care, sicknesses, oh Lord. Thou art the solution of all the problems of human being. Lord, even in this first meeting, Lord, we pray thee, O God. In the first meeting, Lord, save the people, Lord, heal the people, deliver the people, O God. Do a definite work, Lord. Hallelujah, hallelujah, hallelujah. Praise thee, O God, praise thee, O God, praise thee, O God. Jesus' name, amen. In his presence there is a fullness of joy. அவருடைய சமூகத்திலே பரிபூரண ஆனந்தம் உண்டு. അവന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയുണ്ട്. Yes, God must fill everyone those will come in this meeting with a heavenly joy. ஆம், இந்த கூட்டத்துக்கு வருகிற ஒவ்வொருவரையும் தேவன் பரலோக சந்தோஷத்தினால் நிரப்ப வேண்டும். ഇവിടേക്ക് കടന്നു വരുന്ന എല്ലാവരെയും സ്വർഗീയമായ സന്തോഷത്താൽ ദൈവം നിറയ്ക്കണം. Let's pray. அதற்காக நாம் ஜெபம் பண்ணுவோம். നമുക്കതിനായി ചേർന്ന് പ്രാർത്ഥിക്കാം. Hallelujah, Father, we praise you and thank you, Lord. In thy presence there is a fullness of joy. We praise you, Lord. Everyone those will come, Lord, thou must fill them with a heavenly joy. Take away all their burdens of their heart, O Lord. Take of their heart, O Lord, Father. Bless them, Lord. Bless them, Lord. Solve all their problems. Take all their sorrows, O Lord, from their hearts, Lord. Fill their hearts with joy, Lord. Peace, O God. Comforts, O Lord. Amen. Hallelujah, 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 hallelujah. Amen. Also, God should use our leaders mightily for the glory of God in this convention. அது மாத்திரமல்ல, இந்த கன்வென்ஷனிலே நம்முடைய நடத்திப்புக்காரரை தேவன் தம்முடைய நாமத்தின் மகிமைக்காக வல்லமையாக பாவிக்க வேண்டும். ഈ കൺവെൻഷനിൽ നമ്മുടെ എല്ലാ നടത്തിപ്പുകാരെയും കർത്താവ് തനിക്ക് നാമത്തിന് മഹത്വമായി ശക്തിയോടുകൂടെ പ്രയോജനപ്പെടുത്തണം. Let's pray for them. அதற்காக நாம் ஜெபம் பண்ணுவோம். നമുക്കതിനായി ചേർന്ന് പ്രാർത്ഥിക്കാം. Lord, we pray for leaders also, Lord, Savior. Strengthen them, Lord, Savior. Fill them with the divine power, O God, with wisdom and knowledge, O Lord. Guidance of the Holy Spirit. Make them a great blessing in this convention, O God. For thy glory, Lord. We are only dust and ash, O Lord. We are only dust and ash, O Lord. We are nothing, Lord. What we are only we by thy grace, O Lord. Amen. Hallelujah, hallelujah, hallelujah. Praise you, O God. Praise you, O Lord. Praise you, Lord. Amen. God answered our prayers. Therefore, let's praise him. கர்த்தர் நம்முடைய எல்லா ஜெபங்களுக்கு பதில் தந்தபடியால் நாம் கர்த்தரை ஸ்தோத்திரிப்போம். ദൈവം നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകിയതിനായി ചേർന്ന് സ്തോത്രം ചെയ്യാം. Praise the Lord, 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 praise the Lord. According to his promise, our unchanging Jesus is among us to bless us. Let's praise God. தம்முடைய வாக்குத்தத்தத்தின்படியே மாறாத இயேசு நம்மை ஆசீர்வதிக்கும்படியாக நம் மத்தியில் இருக்கிறபடியால் நாம் கர்த்தரை ஸ்தோத்திரிப்போம். തന്റെ വാഗ്ദാന പ്രകാരം നമ്മെ അനുഗ്രഹിക്കുവാൻ വേണ്ടി മാറാത്തവനാകുന്ന യേശു നമുക്കിടയിൽ കടന്നു വന്നു കഴിഞ്ഞിരിക്കുകയാൽ ചേർന്ന് സ്തോത്രം ചെയ്യാം. Praise the Lord, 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 praise the Lord. Loving gracious Father, will you praise you and thank you, Lord, from the depth of our heart. Thank you for the glorious presence among us, even in the first meeting, O Lord. We are committing the entire meeting in the almighty hands. Undertake, Lord, and bless the people, those who come into the holy presence. In thy presence there is a fullness of joy. People may come with his various needs, worries, cares, sicknesses, burdens, O Lord.
Thou the solution of the problem of all the entire humanity, O God. Even in this meeting also, Lord, those who will come without salvation, let they be saved, O God. Those who will come their sicknesses, they should be healed, O God. Demon possessed must be delivered, O Lord, Father, hallelujah. And also anoint their servant with the double power of the Holy Spirit to deliver thy counsel, O God, Father, hallelujah. Undertake the entire meeting, bless each and every one of us, and glorify the name. We do ask this prayer in Jesus' name. Amen. Hallelujah. Let us begin this time of worship this evening by singing Malayalam hymn number 1. ഈ സന്ധ്യാവേളയിൽ ഒന്നാമത്തെ മലയാളം പാട്ട് പാടി നമ്മുടെ ആരാധനയെ നമുക്ക് ആരംഭിക്കാം. പാടിടമാം പരനേ ജീവനാളുകളെല്ലാം ഒന്നായി സ്തുതിച്ചു പാടിടമാം പരനേ ജീവനാളുകളെല്ലാം താതന്റെ കൃപകൾ ഓരോന്നും ഓർത്ത് വാഴ്ത്തിക്കുടത്തിടമേ പുകഴ്ത്തിടമേ വിന്ദൂതർ സ്തുതിക്കുന്നപ്പോൾ അവനിൽ യേശുവിൻ നാമത്തിനാൽ വിന്ദൂതർ സ്തുതിക്കുന്നപ്പോൾ അവനിൽ യേശുവിൻ നാമത്തിനാൽ സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും നാം ആരാധിച്ച പുകഴ്ത്തിടമേ താതന്റെ കൃപകൾ ഓരോന്നും ഓർത്ത് വാഴ്ത്തി പുകഴ്ത്തിടമേ കഷ്ടങ്ങളേറിടുമ്പോൾ ദിനവും വേദന പെരുകിടിലും കഷ്ടങ്ങളേറിടുമ്പോൾ ദിനവും വേദന വിശ്വാസത്താലെ നാം ജയിപ്പതിനായി തൻ കൃപ നൽകിടുമേ വിശ്വാസത്താലെ നാം ജയിപ്പതിനായി തൻ കൃപ നൽകിടുമേ മണ്ണിൽ സ്തുതിച്ചു പാടിടം നാം പരനേ ജീവനാളുകളെല്ലാം ഒന്നായി സ്തുതിച്ചു പാടിടം നാം പരനേ ജീവനാളുകളെല്ലാം താതന്റെ കൃപകൾ ഓരോന്നും ഓർത്ത് വാഴ്ത്തി പുകഴ്ത്തിടമേ താതന്റെ കൃപകൾ ഓരോന്നും ഓർത്ത് വാഴ്ത്തി പുകഴ്ത്തിടമേ സ്വർഗീയ ഭോജനത്താൽ അനുദിനം നമ്മെ നിറപ്പതിനാൽ സ്വർഗീയ ഭോജനത്താൽ അനുദിനം നമ്മെ നിറപ്പതിനാൽ സ്വർഗ
Hallelujah. Let us continue this time of worship by singing Hindi hymn number 19. പാട്ടുതാളിലെ 19ാമത്തെ ഹിന്ദി പാട്ട് പാടി നമുക്ക് വീണ്ടും ആരാധിക്കാം. अनुग्रहकारी महिमामय यहोवा की सामर्थी करुणा में परिपूर्ण अनुग्रहकारी महिमामय यहोवा की सामर्थी स्तुति करूँगा आभारी दिल से पिता यीशु की गाऊं प्रशंसा स्तुति करूँगा आभारी दिल से पिता यीशु की गाऊं प्रशंसा तेरी करुणा से भी ऊंची है कि यहोवा पृथ्वी दया से भरी है तेरी करुणा से भी ऊंची है कि यहोवा पृथ्वी दया से भरी है मेरे पापों को मिटा कर पवित्र किया क्षमा का दान देकर मसीह ने खड़ा है किया मेरे पापों को मिटा कर पवित्र किया क्षमा का दान देकर मसीह ने खड़ा है किया करुणा में परिपूर्ण अनुग्रहकारी महिमा में यहोवा की सामर्थी करुणा में परिपूर्ण अनुग्रहकारी महिमा में यहोवा की सामर्थी स्तुति करूँगा आभारी दिल से पिता यीशु की गाऊं प्रशंसा स्तुति करूँगा आभारी दिल से पिता यीशु की गाऊं प्रशंसा दिलों से करने वाला यहोवा जिस पर तू चाहे उस पर अनुग्रह करता दिलों से करने वाला यहोवा जिस पर तू चाहे उस पर अनुग्रह करता बट गया था तेरे जीवन की मार्ग से थाम लिया मुझे यीशु ने अपनी दया से बट गया था तेरे जीवन के मार्ग से थाम लिया मुझे यीशु ने अपनी दया से करुणा में परिपूर्ण अनुग्रहकारी महिमा में यहोवा की सामर्थी करुणा में परिपूर्ण अनुग्रहकारी महिमा में यहोवा की सामर्थी स्तुति करूँगा आभारी दिल से पिता यीशु की गाऊं प्रशंसा स्तुति करूँगा आभारी दिल से पिता यीशु की गाऊं प्रशंसा बिगड़ी ज़बान यहोवा युग में गरजता पराक्रमी बुझा से शत्रु पर जय देता
महिमा में यहोवा की सामर्थी करुणा में परिपूर्ण अनुग्रहकारी महिमा में यहोवा की सामर्थी स्तुति करूँगा आभारी दिल से पिता और यीशु की गाऊं प्रशंसा स्तुति करूँगा आभारी दिल से पिता और यीशु की गाऊं प्रशंसा प्रतिदिन प्रभु मेरा बोझ उठाता मेरी चिंता करके या मुझ पर है लगाता प्रतिदिन प्रभु मेरा बोझ उठाता मेरी चिंता करके या मुझ पर है लगाता मन की व्याकुलता और जीवन के दुखों में आत्मा से चलाकर आनंदित मुझे वो करता मन की व्याकुलता और जीवन के दुखों में आत्मा से चलाकर आनंदित मुझे वो करता करुणा में परिपूर्ण अनुग्रहकारी महिमा में यहोवा की सामर्थी करुणा में परिपूर्ण अनुग्रहकारी महिमा में यहोवा की सामर्थी स्तुति करूँगा आभारी दिल से पिता और यीशु की गाऊं प्रशंसा स्तुति करूँगा आभारी दिल से पिता और यीशु की गाऊं प्रशंसा शक्तिमान यीशु ने बड़े बड़े काम किए वो ही अकेला आश्चर्य काम है करता शक्तिमान यीशु ने बड़े बड़े काम किए वो ही अकेला आश्चर्य काम है करता मुझे से कंगाल को धूले से है उठाया संतों की संगति में प्रेम से खड़ा है किया मुझे से कंगाल को धूले से है उठाया संतों की संगति में प्रेम से खड़ा है किया करुणा में परिपूर्ण अनुग्रहकारी महिमा में यहोवा की सामर्थी करुणा में परिपूर्ण अनुग्रहकारी महिमा में यहोवा की सामर्थी स्तुति करूँगा आभारी दिल से पिता और यीशु की गाऊं प्रशंसा स्तुति करूँगा आभारी दिल से पिता और यीशु की गाऊं प्रशंसा Hallelujah. Let us continue this time of worship by singing Tamil hymn number 14. പാട്ടുതാളിലെ 14-ാമത്തെ തമിഴ് പാട്ട് നമുക്ക് തുടർന്ന് ആരാധിക്കാം. ராஜா நித்திய மகிமைக்கு பாத்திரரே நீதி பரநேசுவே நீர் எங்கள் ராஜா நித்திய மகிமைக்கு பாத்திரரே நன்றி நிறைந்துமை துதிக்கின்றோம் நீடுழியாயுமை
இயேசுவின் இரத்தத்தாலே மன்னிக்கப்பட்ட நீதிமான்களான தேவ ஜனமே, இயேசுவின் இரத்தத்தாலே மன்னிக்கப்பட்ட நீதிமான்களான தேவ ஜனமே, ராஜாவின் ஜெயம் வீரத்துடன் ராஜாதி ராஜாவை வாழ்த்திடுவோம். ராஜாவின் ஜெயம் வீரத்துடன் ராஜாதி ராஜாவை வாழ்த்திடுவோம். அல்லேலூயா கர்த்தரை பாடுவோம், மகிமையை வெற்றி சிறந்தாரே. அல்லேலூயா கர்த்தரை பாடுவோம், மகிமையை வெற்றி சிறந்தாரே. என்றென்றைக்கும் ஸ்தோத்திரிக்கப்பட்டவர், சர்வத்திலும் மேலானவர். என்றென்றைக்கும் ஸ்தோத்திரிக்கப்பட்டவர், சர்வத்திலும் மேலானவர். என் நாமத்துக்கு பயப்படுவோர் மேல் நீதியின் சூரியன் உதிக்குமின்றி. என் நாமத்துக்கு பயப்படுவோர் மேல் நீதியின் சூரியன் உதிக்குமின்றி. உந்தன் செட்டையின் கீழ் ஆரோக்கியமுண்டு, கொழுத்து கண்டுகளாய் வளர்ந்திடுவோம். உந்தன் செட்டையின் கீழ் ஆரோக்கியமுண்டு, கொழுத்து கண்டுகளாய் வளர்ந்திடுவோம். அல்லேலூயா கர்த்தரை பாடுவோம், மகிமையை வெற்றி சிறந்தாரே. அல்லேலூயா கர்த்தரை பாடுவோம், மகிமையை வெற்றி சிறந்தாரே. என்றென்றைக்கும் ஸ்தோத்திரிக்கப்பட்டவர், சர்வத்திலும் மேலானவர். என்றென்றைக்கும் ஸ்தோத்திரிக்கப்பட்டவர், சர்வத்திலும் மேலானவர். இன்று கண்டிடும் இந்த தீயவனை இனிமேலெங்கும் காண்பதில்லை. இன்று கண்டிடும் இந்த தீயவனை இனிமேலெங்கும் காண்பதில்லை. இவன் நீதி செய்யும் வேளை இதுவே, பயப்படாதே இன்றி ஜெயமடைவோம். இவன் நீதி செய்யும் வேளை இதுவே, பயப்படாதே இன்றி ஜெயமடைவோம். அல்லேலூயா கர்த்தரை பாடுவோம், மகிமையை வெற்றி சிறந்தாரே. அல்லேலூயா கர்த்தரை பாடுவோம், மகிமையை வெற்றி சிறந்தாரே. என்றென்றைக்கும் ஸ்தோத்திரிக்கப்பட்டவர், சர்வத்திலும் மேலானவர். என்றென்றைக்கும் ஸ்தோத்திரிக்கப்பட்டவர், சர்வத்திலும் மேலானவர். சுத்தவான்களின் நீதி கிரியைகளால் சுத்த பிரகாச ஆடை அணிவோம். சுத்தவான்களின் நீதி கிரியைகளால் சுத்த பிரகாச ஆடை அணிவோம். நீதி பரிசுத்தம் நிறைந்தோராய் நித்திய மணாளனை சேர்ந்திடுவோம். நீதி பரிசுத்தம் நிறைந்தோராய் நித்திய மணாளனை சேர்ந்திடுவோம். அல்லேலூயா கர்த்தரை பாடுவோம், மகிமையை வெற்றி சிறந்தாரே. அல்லேலூயா கர்த்தரை பாடுவோம், மகிமையை வெற்றி சிறந்தாரே. என்றென்றைக்கும் ஸ்தோத்திரிக்கப்பட்டவர், சர்வத்திலும் மேலானவர். என்றென்றைக்கும் ஸ்தோத்திரிக்கப்பட்டவர், சர்வத்திலும் மேலானவர். Hallelujah.
end this time of worship by singing Malayalam hymn number 9. 9ാമത്തെ മലയാളം പാട്ട് പാടി നമ്മുടെ ഈ ആരാധന വേളയെ നമുക്ക് അവസാനിപ്പിക്കാം.
മനസി ആശ്രിതവത്സലനാ പരനി ആശ്വാസദായകനേ ആശയൊന്നു മാത്രം നാഥാ നീ മുഖം കാണാൻ ആശയൊന്നു മാത്രം നാഥാ നീ മുഖം കാണാൻ ആദ്യ സ്നേഹം ആദ്യ വിശ്വാസവും ആദിയിലെന്ന പോലന്ത്യം വരെ ആദ്യ സ്നേഹം ആദ്യ വിശ്വാസവും ആദിയിലെന്ന പോലന്ത്യം വരെ കാത്തുനിൻ വരവിൽ വെളിപ്പെടുവാൻ പ്രത്യാശയാൽ നിറയ്ക്കണമേ കാത്തുനിൻ വരവിൽ വെളിപ്പെടുവാൻ പ്രത്യാശയാൽ നിറയ്ക്കണമേ ആശ്രിതവത്സലനാ പരനെ ആശ്വാസദായകനേ ആശയൊന്നു മാത്രം നാഥാ നീ മുഖം കാണാൻ ആശയൊന്നു മാത്രം നാഥാ നീ മുഖം കാണാൻ ഇടുക്കവും വീഞ്ഞെടുക്കവുമാ പാതയിൽ വീണ്ടും പിന്മാറിടാനേ ഇടുക്കവും വീഞ്ഞെടുക്കവുമാ പാതയിൽ വീണ്ടും പിന്മാറിടാനേ സിയോനിൽ ചേരാൻ പെരുവഴിയും ഏകിയല്ലോ എൻ മനസ്സേ ആശ്രിതവത്സലനാ പരനി ആശ്വാസദായകനേ ആശയൊന്നു മാത്രം നാഥാ നീ മുഖം കാണാൻ ആശയൊന്നു മാത്രം നാഥാ നീ മുഖം കാണാൻ ആദ്യ സ്നേഹം ആദ്യ വിശ്വാസവും ആദിയിലെന്ന പോലന്ത്യം വരെ ആദ്യ സ്നേഹം ആദ്യ വിശ്വാസവും ആദിയിലെന്ന പോലന്ത്യം വരെ കാത്തുനിൻ വരവിൽ വെളിപ്പെടുവാൻ പ്രത്യാശയാൽ നിറയ്ക്കണമേ കാത്തുനിൻ വരവിൽ വെളിപ്പെടുവാൻ പ്രത്യാശയാൽ നിറയ്ക്കണമേ ആദ്യ സ്നേഹം ആദ്യ വിശ്വാസവും ആദിയിലെന്ന പോലന്ത്യം വരെ ആദ്യ സ്നേഹം ആദ്യ വിശ്വാസവും ആദിയിലെന്ന പോലന്ത്യം വരെ കാത്തുനിൻ വരവിൽ വെളിപ്പെടുവാൻ പ്രത്യാശയാൽ നിറയ്ക്കണമേ കാത്തുനിൻ വരവിൽ വെളിപ്പെടുവാൻ പ്രത്യാശയാൽ നിറയ്ക്കണമേ ആദ്യ സ്നേഹം ആദ്യ വിശ്വാസവും ആദിയിലെന്ന പോലന്ത്യം വരെ ആദ്യ സ്നേഹം ആദ്യ വിശ്വാസവും ആദിയിലെന്ന പോലന്ത്യം വരെ കാത്തുനിൻ വരവിൽ വെളിപ്പെടുവാൻ പ്രത്യാശയാൽ നിറയ്ക്കണമേ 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 കാത്തുനിൻ വരവിൽ വെളിപ്പെടുവാൻ പ്രത്യാശയാൽ നിറയ്ക്കണമേ
The word of God says that after the love and kindness of God is revealed to us through our Savior Jesus Christ, நம்முடைய கர்த்தராகிய இயேசு கிறிஸ்துவின் மூலமாக தேவ அன்பும் தேவனுடைய இரக்கமும் நமக்கு வெளிப்படுத்தப்பட்டிருக்கிறது என்று கர்த்தருடைய வசனம் கூறுகிறது. കർത്താവ് യേശുക്രിസ്തു മുഖേന ദൈവത്തിന്റെ സ്നേഹവും കർത്താവിന്റെ കരുണയും നമുക്ക് വെളിപ്പെട്ടിരിക്കുന്നുവെന്ന് തിരുവെഴുത്തുകൾ പറയുന്നു. by His mercy He saved us and then regenerated us through His word and give us the Holy Spirit and renews us by the Holy Spirit. தேவன் தம்முடைய இரக்கத்தினாலே நம்மை ரட்சித்து அவருடைய கிருபையினால் அவர் நம்மை மாற்றி தம்முடைய பரிசுத்தாவின் அபிஷேகத்தினால் நம்மை நிரப்புகிறார். അവന്റെ രക്തത്താൽ നമ്മെ വീണ്ടെടുക്കുകയും കർത്താവ് യേശുക്രിസ്തു മുഖാന്തരം ധാരാളമായി പകർന്ന പരിശുദ്ധാത്മാവിനാൽ നമ്മെ നവീകരിക്കുകയും ചെയ്യുന്നു. And He says He's giving us everything abundantly in His love and kindness. தம்முடைய அன்பு நிமித்தமாக தம்முடைய இரக்கத்தின் நிமித்தமாக எல்லாவற்றையும் நமக்கு தாராளமாக கொடுப்பதாக அவர் சொல்லுகிறார். തന്റെ സ്നേഹത്താലും തന്റെ ദയയാലും അവൻ സകലത്തെയും സമൃദ്ധിയായി നമുക്ക് പ്രദാനം ചെയ്യുന്നുവെന്നും പറഞ്ഞിരിക്കുന്നു. There is forgiveness abundantly. He is sanctifying us through His word abundantly. He is pouring out His Spirit on us abundantly. அவர் தம்முடைய இரக்கத்தின் நிமித்தமாக நம்மை பரிசுத்தமாக்குகிறார். தம்முடைய இரக்கத்தின் நிமித்தமாக நம்மை நீதிமான்களாக்குகிறார். தம்முடைய இரக்கத்தின் நிமித்தமாக தம்முடைய ஆவியை நம்ம மேலே அளவற்றவராக ஊற்றுகிறார். തന്റെ കരുണയാൽ കർത്താവ് നമ്മുടെ പാപങ്ങളെ സമൃദ്ധിയായി ക്ഷമിക്കുന്നു. അവൻ തന്റെ കരുണയാൽ നമ്മെ ധാരാളമായി ശുദ്ധീകരിക്കുന്നു. തന്റെ കരുണയാൽ പരിശുദ്ധാത്മാവിനെയും സമൃദ്ധിയായി ദൈവം നമ്മുടെ മേൽ പകരുന്നു. He is giving you abundantly today. Be filled with His Spirit. அது இந்த மாலைகளிலும் அவர் தாராளமாக கொடுத்து கொண்டிருக்கிறார். அவருடைய ஆவியினாலே நாம் நிறைவாக நிரப்பப்படுவோமாக. ഇവിടെ അവൻ സമൃദ്ധിയായി പകർന്നുകൊണ്ടേ ഇരിക്കുന്നു. അവന്റെ ആത്മാവിനാൽ നമുക്ക് എല്ലാ
എല്ലാവർക്കും സമൃദ്ധിയായി നിറയപ്പെടാം. It's because of His mercy, because of His love and kindness towards us, not because of anything in us. நமக்குள்ளே காணப்படுகிறதான எந்த காரியத்தை நிமித்தமாகவும் அல்ல, எல்லாமே அவர் நம்ம மேல் வைத்திருக்கிறதான அவருடைய அன்பு நிமித்தமாக, அவருடைய இரக்கத்து நிமித்தமாக, அவருடைய தயவு நிமித்தமாகவே. നമ്മിൽ കാണപ്പെടുന്ന എന്ത് ഒന്നുകൊണ്ടല്ല ദൈവം ഇപ്രകാരം ചെയ്യുന്നത്, പ്രത്യുത തന്റെ കരുണയാലും തന്റെ ദയയാലും അത്രേ. Say, Lord, in your mercy, fill me abundantly with your spirit, Lord. கர்த்தாவே, உம்முடைய இரக்கத்து நிமித்தமாக உம்முடைய ஆவியினாலே என்னை நிறைவாக நிரப்பும் என்று சொல்வோமாக. നിന്റെ ദയയാൽ കർത്താവേ നിന്റെ ആത്മാവിനെ സമൃദ്ധിയായി പകരണമേ എന്ന് ചോദിക്കാം. Even if you have not received the Holy Spirit, ask Jesus. நீங்கள் பரிசுத்தான அபிஷேகத்தை ஒருவேளை பெறாமல் இருந்தாலும் கூட இயேசுவிடத்திலே கேளுங்கள். നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെ പ്രാപിക്കാത്തവരെങ്കിൽ യേശുവിനോട് ചോദിക്കുക. Even if you have lost the anointing, ask Jesus. அந்த அபிஷேகத்தை ஒருவேளை இழந்திருந்தாலும் நீங்கள் இயேசுவிடத்திலே கேளுங்கள். അഭിഷേകത്തെ നഷ്ടമാക്കി കളഞ്ഞുവോ, ഇപ്പോൾ യേശുവിനോട് ചോദിക്കുവേ. He is here to give it to you abundantly. அதை உங்களுக்கு தாராளமாக கொடுக்கும்படியாக அவர் இங்கே இருக்கிறார். സമൃദ്ധിയായി നിങ്ങൾക്ക് അതിനെ പ്രദാനം ചെയ്യുവാൻ ഇതാ കർത്താവ് ഇവിടെയുണ്ട്. Ask him in His mercy to give it to you. அவர் தம்முடைய இரக்கத்து நிமித்தமாக அதை உங்களுக்கு கொடுக்கும்படியாக அவரிடத்திலே வேண்டிக் கொள்ளுங்கள். തന്റെ കരുണയാൽ അവൻ നമ്മിൽ പകരുവാൻ വേണ്ടി നമുക്ക് ചോദിക്കാം. He is giving to you right now. இப்பொழுதே உங்களுக்கு அதை கொடுத்து கொண்டு இருக்கிறார். ഇതാ ഇപ്പോൾ തന്നെ അവൻ പകർന്നു He is കൊണ്ടിരിക്കുന്നു. giving it to you. Don't keep quiet. அதை உங்களுக்கு கொடுத்து கொண்டே இருக்கிறார். நீங்கள் அமைதலாக இருக்க வேண்டாம். അവൻ പകർന്നുകൊണ്ടേ ഇരിക്കുന്നുവല്ലോ, മൗനമായിരിക്കരുതേ. Abundantly. ஏராளமாக தாராளமாக கொடுக்கிறார். ധാരാളമായി സമൃദ്ധിയായി Speak തന്നെ in പകരുന്നു. tongues. Speak in tongues. அந்நிய பாஷைகளிலே பேசுவோமாக. അന്യ ഭാഷകളിൽ സംസാരിക്കുവേ. Amen. You don't have to be without that blessing, the anointing, and all that you need from God tonight. இந்த ராத்திரி வேளையிலே உங்களுக்கு தேவையான ஆசீர்வாதங்கள், அபிஷேகம், மற்ற என்ன காரியமாக இருந்தாலும் அதை பெறாமல் நீங்கள் இருக்க வேண்டிய அவசியம் இல்லை. ഇന്ന് രാത്രി കാലം നിങ്ങൾക്ക് ദൈവത്തിങ്കിൽ നിന്നും അഭിഷേകം വേണമോ അനുഗ്രഹങ്ങൾ വേണമോ ഒന്നുമേ പ്രാപിക്കാതെ നിങ്ങൾ ഇരിക്കേണ്ട. Because Jesus descended to the depths and then God exalted him far above the heavens that he might fill all things. ஏனென்றால் இயேசு தாழ்விடங்களுக்கு இறங்கி போனார். அதற்கு பிற்பாடு எல்லாவற்றையும் நிரப்பத்தக்கதாக பிதாவாகிய தேவன் அவரை எல்லாவற்றுக்கும் மேலாக உயர்த்தினார். കാരണം യേശു ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി പോയിരിക്കുന്നു. പിതാവാം ദൈവം അവൻ സകലത്തെ നിറയ്ക്കുവാനായി സ്വർഗ്ഗങ്ങൾക്ക് മിതയായി അവനെ He has ഉയർത്തിയിരിക്കുന്നു. taken all your sins. உன்னுடைய எல்லா பாவங்களையும் அவர் ஏற்றுக்கொண்டார். നിങ്ങളുടെ സകല പാപങ്ങളെയും അവൻ He ചുമന്നിരിക്കുന്നു. overcame all things. எல்லாவற்றையும் அவர் അവൻ ஜெயித்தார். സകലത്തെയും ജയിച്ചിരിക്കുന്നു. Now he can fill what is lacking in you. இப்பொழுது உனக்குள்ளே குறைவாக இருக்கிற காரியம் என்னவாக இருந்தாலும் அவராலே அதை நிரப்ப முடியும். ഇപ്പോഴും നിങ്ങളിൽ കുറഞ്ഞിരിക്കുന്നത് എന്തായാലും Amen. അവൻ അതിനെ നിറയ്ക്കുവാൻ സാധിക്കും. You say, Lord, give me the overcoming life. கர்த்தாவே, அந்த ஜெய ஜீவியத்தை எனக்கு தாரும் என்று நீ சொல்வாயாக. കർത്താവേ, ആ ജയ ജീവിതം എനിക്ക് നൽകണമെന്ന് Lord, give me the ചോദിക്കാം. holy life. கர்த்தாவே, எனக்கு பரிசுத்த ஜீவியத்தை ഒരു தாரும். വിശുദ്ധ ജീവിതം നൽകണമേ. Lord, give me your love. கர்த்தாவே, உம்முடைய அன்பினால் என்னை நிரப்பும். സ്നേഹത്താൽ നിറയ്ക്കണമേ. He is filling you right now. அவர் இப்பொழுது தானே உங்களை நிரப்பிக் ഇതാ അവൻ கொண்டிருக்கிறார். നിങ്ങളെ നിറച്ചുകൊണ്ടിരിക്കുന്നു. He is far above the heavens. அவர் எல்லா வானங்களுக்கும் மேலானவராக അവൻ இருக்கிறார். എല്ലാ He is ആകാശങ്ങൾക്കും blessing you മേലെയുള്ളവൻ. right now. அவர் இப்பொழுது தானே உன்னை
ஆசீர்வதித்துக் கொண்டிருக்கிறார். ഇപ്പോൾ തന്നെ നിങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. Speak in tongues and receive the fullness. அந்நிய பாஷைகளிலே பேசி அந்த நிறைவை பெற்றுக்கொள்ளுங்கள். അന്യ ഭാഷകളിൽ സംസാരിക്കുവിൻ, നിറവിനെ പ്രാപിക്കുവിൻ. Hallelujah. When Jesus is coming in all his fullness, இயேசு தம்முடைய சர்வ நிறைவோடு வரும் பொழுது, തന്റെ എല്ലാ നിറവോടും കൂടെ യേശു വെളിപ്പെടുമ്പോൾ, the devil who is a thief, who is the one who tries to take away all that we have received, he has to flee and he has no room in our lives. கள்ளனாக இருக்கிறதான பிசாசு நம்மிடத்தில் இருக்கிற எல்லாவற்றையும் திருடி கொண்டு போக முடியாத பிரயாசப்படுகிற அந்த பிசாசிற்கு அதற்கு பிற்பாடு நம்முடைய ஜீவிதத்தில் எந்த இடமும் இல்லை. നാം പ്രാപിച്ച എല്ലാവற்றைയും കൊള്ളയടിപ്പാൻ ശ്രമിക്കുന്നവനായ ആ കള്ളനായ പിശാചിന് പിന്നെ ഓടിപ്പോവുകയേ വഴിയുള്ളൂ. നമ്മുടെ മേൽ അവൻ യാതൊരു കാര്യവും പിന്നെയില്ല. Let Jesus come in all his glory. இயேசு தம்முடைய சர்வ மகிமையோடு இறங்கி வருவாராக. സകല തേജസ്സോടും കൂടെ യേശു ഇറങ്ങി വരട്ടെ. The devil has no more room in your life. பிசாசுக்கு உங்கள் ஜீவிதத்திலே இனிமேல் இடமே இல்லை. നിങ്ങളുടെ ജീവിതങ്ങളിൽ പിശാചിന് ഇനി സ്ഥലമേ ഇല്ല. He will heal your sicknesses. அவர் உடைய வியாதிகளை எல்லாம் குணமாக்குவார். യേശു നിങ്ങളുടെ സകല വ്യാധികളെയും He സൗഖ്യമാക്കും. will deliver your family. உங்களுடைய குடும்பத்தை அவர் விடுதலையாக்குவார். അവൻ നിങ്ങളെ മുற்றிലുമായി വിടുവിക്കും. He will cast out the darkness from your midst of your family. உங்களுடைய குடும்பத்திலே காணப்படுகிற அந்தகாரத்தை அவர் நீக்கி போடுவார். നിങ്ങളുടെ കുടുംബങ്ങളിൽ കുടികൊള്ളുന്ന അന്ധകാരം യേശു Speak in അകറ്റിക്കളയും. tongues, speak in tongues. Let Jesus come in all his fullness. அந்நிய பாஷைகளிலே பேசுவோமாக. இயேசு தம்முடைய சகல நிறைவோடும் இறங்கி வரட்டும். അന്യ ഭാഷകളിൽ സംസാരിക്കാം. എല്ലാ നിറവോടും കൂടെ യേശു ഇറങ്ങി Satan is വരട്ടെ. fleeing. Satan is fleeing. சாத்தான் ஓடி போகிறான். ഇതാ சாத்தான் ஓடி போகிறான். ഇതാ പിശാച് ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നു. Amen. Hallelujah, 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 hallelujah. Give room to the Spirit of God. கர்த்தருடைய ஆவியானவருக்கு இடம் கொடுங்கள். ദൈവാത്മാവിന് ഇടം കൊടുക്കുവിൻ. Amen. Let joy is filling your heart. ஆம், தேவனுடைய சந்தோஷம் உங்கள் இருதயங்களை நிரப்பிக் ഇതാ கொண்டிருக்கிறது. സന്തോഷം ഹൃദയങ്ങളിൽ നിറയുന്നു. Oh, sorrow is fleeing. துக்கங்கள் எல்லாம் பறந்து போகிறது. ദുഃഖമെല്ലാം He is ഓടിപ്പോകുന്നു. strengthening you. அவர் உங்களை பலப்படுத்திக் അവൻ கொண்டிருக்கிறார். നിങ്ങളെ The joy ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. of the Lord is your strength. கர்த்தருக்குள் சந்தோஷமாயிருப்பதே உங்களுடைய பலன். യഹോവയെങ്കിലെ സന്തോഷം നിങ്ങളുടെ ബലമത്രേ. Be filled with the Spirit. அவருடைய ஆவியினாலே நிரப்பப்படுங்கள். അവന്റെ ആത്മാവിനാൽ നിറയപ്പെടുവിൻ. Hallelujah, hallelujah.
Yes, the Lord has given you the deliverance that you are seeking for. ஆம், நீ தேடிக்கொண்டிருந்ததான விடுதலை கர்த்தர் உனக்கு தந்திருக்கிறார். നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരുന്ന ആ വിടുതൽ ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. He has renewed that anointing in you. உனக்குள்ள இருக்கிற அபிஷேகத்தை அவர் புதுப்பித்திருக்கிறார். നിങ്ങളുടെ അഭിഷേകത്തെ ദൈവം പുതുപ്പിച്ചിരിക്കുന്നു. He has done a new work in your heart and sanctified you through His word and through His blood. அவர் உன்னுடைய இதயத்திலே ஒரு புதிய கிரியை செய்து தம்முடைய வசனத்தின் மூலமாக தம்முடைய இரத்தத்தின் மூலமாக உன்னை பரிசுத்தமாக்கி இருக்கிறார். നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവം പുതിയൊരു പ്രവൃത്തിയെ ചെയ്യുകയും തന്റെ രക്തത്താലും തന്റെ വചനത്താലും അവൻ നിങ്ങളെ വിശുദ്ധീകരിക്കുകയും ചെയ്തിരിക്കുന്നു. All that He has given us abundantly through His love and kindness towards us even tonight. Let's praise God. இந்த ராத்திரி வேளையிலும் தம்முடைய அன்பின் நிமித்தமாக தம்முடைய இரக்கத்தின் நிமித்தமாக நமக்கு ஏராளமாக அவர் தந்ததான எல்லா காரியங்களுக்காக நம்முடைய கரங்களை உயர்த்தி நாம் ஸ்தோத்திரம் பண்ணுவோம். ഇന്ന് രാത്രികാലവും തന്റെ കരുണയാലും തന്റെ സ്നേഹത്താലും സമൃദ്ധിയായി നമ്മുടെ മേൽ ചൊരിയപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി കരങ്ങളെ ഉയർത്തി നന്ദിയോടുകൂടെ സ്തോത്രം ചെയ്യാം. Amen.